ആദ്യം തന്നെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സാധനം ഇത് ബീഫിൻ്റെ ലിവറാണിത്. ഇത് ഞാൻ പുതുപ്പള്ളി ബസ് സ്റ്റാൻഡിനകത്ത് നിന്ന് മേടിച്ചതാണ്. ഇതിന് 1 കിലോയ്ക്ക് 300 രൂപയാണ് അവർ മേടിച്ചിരിക്കുന്നത്. ഈ സെയിം സാധനം മണർകാട് ഞാൻ ചോദിച്ചപ്പോഴത്തേക്കിനും 380 രൂപയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. 80 രൂപയാണ് അവർ ഒറ്റയടിക്ക് കൂട്ടി പറഞ്ഞിരിക്കുന്നത്. ഇതെന്ത് വിലയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പല സ്ഥലത്തും പല വിലയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ 80 രൂപയ്ക്ക് ഒറ്റയടിക്ക് കൂട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അന്ധക്കരണം എന്നല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതിലും കുറച്ച് എവിടെയെങ്കിലും ലിവറിന് പ്രൈസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഈ വിലയ്ക്ക് നിങ്ങൾക്ക് മറ്റെങ്കിലും കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പുതുപ്പള്ളി ബസ് സ്റ്റാൻഡിനകത്ത് വന്ന് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. നല്ല അടിപൊളി ലിവറാണിത്. അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ ലിവർ ഫ്രൈ ആണ്. അതിങ്ങനെ നല്ല അടിപൊളിയായിട്ട് തയ്യാറാക്കുന്ന വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ നമ്മൾ ബീഫ് കട്ട് ചെയ്തിട്ട് അത് കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ ഊറി വെച്ചിരിക്കുകയാണ്. ഈ ബീഫ് കട്ട് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾ ഈ പീസൊക്കെ ഇച്ചിരി വലുതായിട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചാൽ മതി. കാരണം വെച്ചാൽ ഇവൻ കുക്ക് ചെയ്യുമ്പോഴത്തേക്കിനും ചുരുങ്ങി വരും. അപ്പോൾ ഒത്തിരി തീരെ നൈസായിട്ടും കട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഒന്നുമില്ലാതായിപ്പോവും. നമ്മൾ കുറച്ച് വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചാൽ മതി. അപ്പം നമുക്കിത് കുക്ക് ചെയ്യാൻ തുടങ്ങാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയാണ് ആദ്യം ഒരുമിച്ചിടാൻ പോകുന്നത്. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ്. ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഞാൻ 8 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു അരമുറി സവോളയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതാണിത്. അത് ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടത്തിൽ തന്നെ ഒരു 3 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്കൊരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പ് പൊടിയും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതെല്ലാം മൊത്തത്തിലൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അടുത്തതായിട്ട് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ആ മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ആ ഒരു പച്ചമണം ഒന്ന് മാറുന്നിടം വരെ നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമ്മുടെ മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ആ ഒരു പച്ച മണം മാറി വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ലിവറാണ്. പുറത്ത് നല്ല മഴയാണിപ്പം. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ലിവർ എല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ ആദ്യം തന്നെ വെള്ളം ചേർത്ത് കൊടുക്കരുത്. കാരണം ഈ ചൂടാകുമ്പോഴത്തേക്കിന് ലിവറിനകത്തുനിന്നുള്ള വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഇറങ്ങി വരുന്നതാണ്. അതുകൊണ്ട് വെള്ളം ചേർത്ത് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ ഇനി അടുത്തതായിട്ട് ഒരു തക്കാളിക്ക് ഇതുപോലെ ചെറുതായിട്ടായിരിക്കും നമ്മുടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി വരുന്നില്ല, വെന്ത് വരുന്നതിനും വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ തക്കാളിക്കയുടെയൊക്കെ ആ ഒരു പുളി ഈ ലിവറിലേക്ക് നന്നായിട്ട് ഇറങ്ങുന്നതാണ്. ഇനി അടുത്തതായിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇതിൻ്റെ അടപ്പൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഈ ലിവറിനകത്തു നിന്നുള്ള ഇതുണ്ടോ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലിവറിൻ്റെയൊക്കെ ഈ വെള്ളം നന്നായിട്ടൊന്ന് പറ്റി വരണം. നമ്മുടെ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഉള്ളൂ ഇതിനകത്ത്. അപ്പം നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ആദ്യമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ്. ഒരു 1/2 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ അടുത്തതായിട്ട് കുറച്ച് ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഒരു 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 1/2 ടീസ്പൂണോളം മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്, അതായത് ഈ ലിവറൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഏറ്റവും മെയിനായിട്ട് തയ്യാറാക്കുന്നത് പൊടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുരുമുളക് പൊടിയാണ്.
അത് നമ്മൾ 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ പൊടിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് തന്നെ ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഇതെല്ലാം ഒന്ന് കുക്ക് ചെയ്ത് എടുക്കുക. അപ്പോൾ നമുക്കിതിനു വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ പൊടിയുടെയൊക്കെ പച്ചമണം നന്നായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളമൊക്കെ പറ്റി നല്ല സെറ്റായി വന്നേക്കുവാണ്. അങ്ങനെ നമ്മുടെ ലിവർ ഫ്രൈ ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റൊക്കെ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നമുക്ക് ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് സൈനിങ് ഓഫ് റോഷൻ ഖാൻ.